കടലിനക്കരെ പോണോരേ കാണാ പൊന്നിനു പോണോരേ, കടലിനക്കരെ പോണോരേ കാണാ പൊന്നിനു പോണോരേ. പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും. 14-ാം രാവിലെ പാലാഴിത്തിരയിലെ മത്സ്യകന്യകമാരുടെ മാണിക്യ കല്ല് തരാമോ? തരാമോ? നാടോടി കഥയിലെ നക്ഷത്ര കടലിലെ നാഗനത്തകിമാരണിയും നാണത്തിൻ മുത്തു തരാമോ? ഭൂമി സർവചരാചരങ്ങൾക്കും അധിവസിക്കാൻ ദൈവം നൽകിയ വരദാനം. പച്ചപ്പ് നിറഞ്ഞ കുന്നുകൾ, ഉറവ പറ്റാത്ത അരുവികൾ, കാർഷിക സമൃദ്ധിയുടെ പൊൻകിരണങ്ങൾ. ആർപ്പു വിളിച്ചും ആവേശപ്പാട്ടുപാടിയും ഭൂമിയെ സ്വർണവർണ്ണമാക്കിയ കേരളീയ കാർഷിക സമ്പദ് വ്യവസ്ഥ എന്നും നമുക്ക് അഭിമാനമായിരുന്നു. ഒത്തുപിടിക്കുന്നതാരാന്നേ, തീയാടാൻ തിറയാടാൻ മാണിക്കക്കാവിലുറഞ്ഞാടാൻ. ഓനാന്ന് ഓനാന്ന് എത്തുപിടിക്കണതോനാന്ന്, നേരാന്നേ നേരാന്നേ കൂട്ടിന് വന്നതവനാന്നേ. മണ്ണാന്ന് മണ്ണാന്ന് പൊന്നു വിളയണ മണ്ണാന്ന്, പോയോരും വന്നോരും ചോര പൊടിച്ചൊരു മണ്ണാന്ന്. കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പറ്റണ് പറ്റണ്, നിറ പറയണ നിറയട്ടെ കതിര തങ്കാരാ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പറ്റണ് പറ്റണ്, നിറ പറയണ നിറയട്ടെ കതിര തങ്കാരാ. ആരാന്നേ ആരാന്നേ ഒത്തുപിടിക്കുന്നതാരാന്നേ, തീയാടാൻ തിറയാടാൻ മാണിക്കക്കാവിലുറഞ്ഞാടാൻ. തകിട തറ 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 തറയിളക്കി തലയിളക്കി മുടിയാട്ടി ഉയിരിന്നുയിരെ പാടൂ നമ്മളെ നല്ലേ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പറ്റണ് പറ്റണ്, നിറ പറയണ നിറയട്ടെ തന്തിര തങ്കാരാ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പറ്റണ് പറ്റണ്, നിറ പറയണ നിറയട്ടെ തന്തിര തങ്കാരാ. ആരാന്നേ ആരാന്നേ ഒത്തുപിടിക്കുന്നതാരാന്നേ, തീയാടാൻ തിറയാടാൻ മാണിക്കക്കാവിലുറഞ്ഞാടാൻ. ഓനാന്ന് ഓനാന്ന് എത്തുപിടിക്കണതോനാന്ന്, നേരാന്നേ നേരാന്നേ കൂട്ടിനു വന്നതവനാന്നേ. വറ്റാത്ത വെള്ളം കൊണ്ട് കൃഷിയിറക്കി പരസ്പരം കാർഷിക ഉൽപ്പന്നങ്ങൾ കൈമാറി സ്നേഹസമ്പന്നമായി ജീവിച്ച ഒരു കാലം നമുക്കുണ്ടായിരുന്നു. കണ്ണെത്താത്ത നെൽപ്പാടങ്ങൾ, കാർഷിക വിളകളുടെ വിളവെടുത്ത കൃഷിസ്ഥലങ്ങൾ, കാർഷിക സമൃദ്ധി വിളിച്ചറിയിക്കുന്ന കലാരൂപങ്ങൾ. മാതം പുലരുമ്പം ഒരു
കാലവർഷം കലിതുള്ളിയാണെങ്കിലും കാർഷിക വിളകൾക്ക് ദാഹമകറ്റിയ ഒരു മഴക്കാലം സുന്ദരമായിരുന്നു. ഇന്നത്തെ പോലെ കോൺക്രീറ്റ് മണിമന്ദിരങ്ങളില്ലാതെ കൊച്ചു കൂരയിൽ കഴിഞ്ഞവർ മഴയെ പേടിയായിരുന്നു. ചോർന്നൊലിക്കുന്ന ചെറുകൂരയിൽ മക്കളെ നനയാതെ ഉറക്കിയ അമ്മയും അന്തിയോളം മണ്ണിനോട് മല്ലടിച്ച് കുടുംബം പോറ്റിയ അച്ഛനും കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും കുടുംബാന്തരീക്ഷത്തിലെ സ്വർണ്ണ നക്ഷത്രങ്ങളായിരുന്നു. മോളെ സ്വപ്ന, നീ എന്താ എഴുന്നേൽക്കാൻ വൈകിയത്? ഇന്ന് ജൂൺ 5 പരിസ്ഥിതി ദിനമല്ലേ? എന്തിനാ ഉപ്പ ഈ പരിസ്ഥിതി ദിനമൊക്കെ? ഉപ്പാന്റെ ചെറിയ പ്രായത്തിലൊക്കെ മഴ സുലഭമായി ലഭിച്ചു. ഇന്നത്തെ അവസ്ഥ കണ്ടില്ലേ? വരൾച്ച ബാധിച്ച് കൃഷിയിടങ്ങളൊക്കെ ഉണങ്ങി. ഉപ്പ, ഇന്ന് അൽമദീന സ്കൂളിൽ വൃക്ഷത്തൈ വിതരണം ഉണ്ട്. ആ, മരം വാങ്ങി നമുക്ക് വീടിനടുത്ത് നട്ടു വളർത്താം മോളെ. ഉപ്പ, കഴിഞ്ഞ ആഴ്ച എന്റെ സ്കൂളിൽ ഒരു പ്രതിജ്ഞ ഉണ്ടായിരുന്നു. ആ, എന്നാൽ ചൊല്ല് കേൾക്കട്ടെ. മരം ഒരു വരമാണ്. മരങ്ങളെ വെട്ടി നാടിനെ നശിപ്പിക്കരുത്. വികസനത്തിന് ഒരു മരം വെട്ടിയാൽ 5 എണ്ണം പകരം നടണം. നമ്മുടെ ജലവിഭവം സംരക്ഷിക്കാൻ നമുക്ക് ഒന്നിച്ചു പ്രവർത്തിക്കാം. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ആ, കൊള്ളാം. നല്ല ആശയമുള്ള പ്രതിജ്ഞ. ഉപ്പാന്റെ ചെറിയ പ്രായത്തിലൊക്കെ നല്ല രസമായിരിക്കുമല്ലേ? ഓ, എന്ത് രസമായിരുന്നു. എല്ലാവരും ആത്മാർത്ഥമായി സ്നേഹിച്ച് ജീവിച്ച ഒരു കാലം. ಕಮಲ ಸೆಂಡ್ ನಾಸಿಮೆ ನಾಸಿಮೆ, ವಿಮಲ ಸೆಂಡ್ ಬದರಿಮೆ ಬದರಿಮೆ. ನಿಮಗೆ ಯಾರು ಬೇಕಮ್ಮ, ನಿಮಗೆ ಯಾರು ಬೇಕಮ್ಮ? ಕಮಲ ಸೆಂಡ್ ನಾಸಿಮೆ ನಾಸಿಮೆ. പറിക്കാൻ പോരുമോ പോരുമോ, തുള്ളി മഞ്ഞു നുള്ളുവാൻ പോരുമോ? പൂപ്പറിക്കാൻ പോരുമോ പോരുമോ, തുള്ളി മഞ്ഞു നുള്ളുവാൻ പോരുമോ? ചാന്ത് പൊട്ടുമായി കളിച്ചിന്തു പാട്ടുമായി, ചാന്ത് പൊട്ടുമായി കളിച്ചിന്തു പാട്ടുമായി. തളകിലുക്കാൻ പോരുമോ പോരുമോ, വളകിലുക്കാൻ പോരുമോ പോരുമോ?
പോരുമോ? നമസ്കാരം. അൽമദീന ന്യൂസ് അവറിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വരൾച്ച രൂക്ഷമായി. കുടിവെള്ളത്തിനായി ജനങ്ങൾ നെട്ടോട്ടമോടുന്നു. കന്നുകാലികളും മിണ്ടാപ്രാണികളും ചത്തൊടുങ്ങുന്നു. പ്രധാനമന്ത്രി പ്രത്യേക യോഗം വിളിച്ചു. പ്രകൃതി നമ്മുടെ സ്വന്തമായിരുന്നു. പക്ഷപാതമില്ലാത്ത വസന്തകാലവും ശരത്കാലവും ശിശിരകാലവും നമുക്ക് സമ്മാനിച്ചു. പക്ഷെ മനുഷ്യരുടെ ജീവിതശൈലി മാറിയപ്പോൾ നാം പ്രകൃതിയെ നശിപ്പിക്കാൻ ശ്രമിച്ചു. വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിച്ചു. നീരുറവയുടെ ജലാശയങ്ങൾ മലിനമാക്കി. മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് രോഗങ്ങളുടെ ദുരിതഭൂമിയാക്കി. ഇനിയും ഇത് തുടർന്നാൽ മനുഷ്യ ജീവജാലങ്ങൾക്ക് നിലനിൽപ്പില്ലാതാവും. ഹേ സമൂഹമേ, മനുഷ്യരെ, നമ്മുടെ ലോകം ഇങ്ങനെ മതിയോ? മാലിന്യ കൂമ്പാരത്തിൽ നിന്നും മനോഹരമായ നാടിനെ നമുക്ക് തിരിച്ചു പിടിക്കാം. നമുക്ക് കിട്ടിയ മഴ എവിടേക്കും പോകാതെ നമുക്ക് തന്നെ വേണം. നമുക്ക് മരങ്ങൾ വളർത്താം, പരിപാലിക്കാം. ജലസമൃദ്ധിയുള്ള പച്ചപ്പ് നിറഞ്ഞ സുന്ദരസുരഭിലമായ ഒരു പ്രകൃതിക്കായുള്ള പ്രവർത്തനത്തിൽ അണിചേരൂ. ഇനിയെങ്കിലും നമുക്ക് ഭൂമിയോടുള്ള ക്രൂരതകൾ അവസാനിപ്പിക്കാം. നമുക്ക് ലഭ്യമായ പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിച്ച് കാർഷിക സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കാം. പ്ലാസ്റ്റിക്കിന്റെ അമിത ഉപയോഗം, വലിച്ചെറിയൽ ഇവയൊക്കെ നമുക്ക് ഉപേക്ഷിക്കാം. തമ്മിൽ അടുക്കാതിരിക്കാൻ വൃക്ഷങ്ങളെ നാം അകറ്റി നട്ടാലും അവ മണ്ണിനടിയിൽ വേരുകളാൽ കെട്ടിപ്പുണർന്നിരിക്കും. പ്രകൃതിയുടെ ഈ സ്നേഹവും സഹോദര്യവും നന്മകളും നമുക്ക് കാത്തുസൂക്ഷിക്കാം.